ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ വന്നിട്ടുള്ളത് നമുക്ക് വീട്ടിൽ തന്നെ അടിപൊളിയായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഷവർമ റെസിപ്പി ആയിട്ടാണ്. എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഫസ്റ്റ് ടൈം എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഷവർമ ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ അരമുറി ക്യാബേജ് എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളി, ആവശ്യത്തിന് പച്ചമുളക്, പിന്നെ ഒരു ഉള്ളി, 2 ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, പിന്നെ കഷ്ണം കക്കിരി എടുത്തിട്ടുണ്ട്, പിന്നെ ക്യാപ്സിക്കം, മല്ലിച്ചപ്പ്, പിന്നെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ ചിക്കൻ. ഞാനിവിടെ 250 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നന്നായി കഴുകി ക്ലീൻ ചെയ്ത് വെച്ചതാണ്. പിന്നെ ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തതാണ്. ഇനി നമുക്ക് ഈ ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ടുള്ള മാരിനേഷൻ എന്തൊക്കെയാണെന്ന് നോക്കാം. 1 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ കുരുമുളക് പൊടി, അരമുറി ചെറുനാരങ്ങയുടെ നീര്, 1 ടേബിൾ സ്പൂൺ ഒലിവ് ഓയിലും കൂടി ഒഴിച്ചതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് കുബൂസ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് കുഴച്ച് വെക്കാം. ഇതിന് മുന്നേ ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അടിപൊളിയായിട്ട് നമുക്ക് കുബൂസ് വീട്ടിൽ തന്നെ തയ്യാറാക്കാമെന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് പോയി കാണാം. ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് അതിൽ കാണിക്കുന്നുണ്ട്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഒരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചിക്കൻ ഇട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. വെളിച്ചെണ്ണയിൽ ചെയ്തെടുക്കുമ്പോഴാണ് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. ഒരു 15 മിനിറ്റ് നമ്മൾ അടച്ചു വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ ഇത് പെട്ടെന്ന് റെഡിയായി കിട്ടും. നമ്മൾ ചിക്കൻ കുക്കാവുന്ന ടൈം കൊണ്ട് നമുക്ക് വെജിറ്റബിൾസ് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ ചിക്കൻ ഫ്രൈയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ വെജിറ്റബിൾസും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കിതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇനി ഇതേപോലത്തെ ഒരു വലിയ ബൗളെടുത്ത് അതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ച വെജിറ്റബിൾസ് ഒക്കെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഉപ്പ് കൂടി ഇട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. അങ്ങനെ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചിക്കൻ ഫ്രൈ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ചിക്കൻ ഫ്രൈ ചൂടോടുകൂടി തന്നെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നല്ലൊരു ടേസ്റ്റ് കിട്ടും. ഇനി നമുക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ മയോണൈസ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ മയോണൈസാണ്. മുട്ടയുടെ വെള്ള വെച്ചിട്ടാണ് ഞാൻ മയോണൈസ് ഉണ്ടാക്കിയത്. അപ്പോൾ മയോണൈസിൻ്റെ റെസിപ്പി വേണ്ടവർ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ മയോണൈസ് കൂടി ഇട്ടതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ നേരത്തെ കുബൂസിന് വേണ്ടിയിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നല്ലോണം ഡബിൾ സൈസ് ആയിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം കുഴച്ചെടുക്കുക. ഒരു 2 മിനിറ്റെങ്കിലും നല്ലോണം കൈവച്ചിട്ട് കുഴച്ചെടുക്കുക. ഇനി നമുക്കിത് ഓരോന്നായിട്ട് ചുട്ടെടുക്കുക. ഞാൻ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കാണാത്തവരൊന്ന് പോയി കാണാൻ ഞാനിവിടെ കൊടുക്കാം.
അങ്ങനെ നമ്മളെ കുബൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം ബോൾ പോലെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. ആദ്യം ഒരു കുബൂസ് എടുക്കുക, എന്നിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്യുക സെൻറ്ററിലോട്ട്. എന്നിട്ട് നമുക്ക് ഒരു 2 നമ്മൾ ആവശ്യത്തിനനുസരിച്ചുള്ള മയോണൈസ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല കൂടി ഇട്ടതിന് ശേഷം ഒന്ന് കവർ ചെയ്തെടുക്കാം. ബാക്കിയുള്ളത് കൂടി നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കാം. ഞാനിവിടെ സാധാരണ ഒരു നോട്ട്ബുക്കിലെ കടലാസിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ബട്ടർ പേപ്പറിലും ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ അടിപൊളി ഷവർമ്മ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ നന്നായി ഇഷ്ടപ്പെടും. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടിപൊളി വീഡിയോയുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.